ഹായ്, അപ്പോൾ നമ്മുടെ ട്രാൻസ്പ്ലാന്റേഷനെ കഴിഞ്ഞിട്ട് 5 മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 5 മാസത്തെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കണ്ടറിയാൻ പറ്റും. ഞാൻ എത്രത്തോളം ഹാപ്പിയാണ്. അപ്പം റിസൾട്ടൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ വീഡിയോ കണ്ടിട്ട് എന്നെ കുറേ പേര് വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. നമുക്കൊന്നും എൻ്റെ പേരറിയത്തില്ല. എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. അപ്പോൾ ഞാൻ വീഡിയോയിലൊന്നും എൻ്റെ പേരങ്ങനെ പറയാത്തതുകൊണ്ടായിരിക്കും. ഒന്ന് രണ്ട് വീഡിയോയിൽ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലത്താണ്. അപ്പോൾ നമ്മുടെ ട്രാൻസ്പ്ലാന്റേഷനെ കഴിഞ്ഞിപ്പം 5 മാസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൂന്നാമത്തെ മാസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഞാൻ 5ാമത്തെ മാസം ഇപ്പോൾ ഒരു നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനും നല്ല റിസൾട്ട് കിട്ടേണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു 10-22 ദിവസം ഞാൻ ഈ മിനോക്സിലും മെഡിസിനൊന്നും യൂസ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ചെറിയ പൊഴിച്ചിലുണ്ട് ഈ സൈഡൊക്കെ. അതെന്ന് വെച്ചാൽ അമ്മ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം മെഡിസിനൊന്നും യൂസ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഇതുണ്ട്. ഇപ്പോഴും നല്ല ഇടയ്ക്കിടയ്ക്ക് മുടി നല്ല പൊഴി നടക്കും. അപ്പോൾ ക്ലിനിക്കിൽ വിളിച്ച് ചോദിച്ചപ്പോൾ മിനോക്സിനൊക്കെ നിർത്താനാണ് പറഞ്ഞത്. 3 മാസം 5 മാസം ആയില്ലേ, ഇപ്പം മിനോക്സിനെ നിർത്തിക്കോ, അത് കഴിഞ്ഞിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ മിനോക്സിൻ ചെറുതായിട്ട് നിർത്തി ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ നിർത്തിയില്ല. ഇത് 22 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ച് ഇനി കുറച്ച് പെട്ടെന്ന് പിന്നെ അത് നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാൻ പയ്യെ കുറച്ച് കുറച്ച് വരികയാണ്. ഇപ്പോൾ നൈറ്റ് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ റിസൾട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ട് റിസൾട്ട് അങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഇനി അവിടെ അവിടെയൊക്കെ മുടി വരാനുണ്ട്. ഈ ക്രൗൺ ഏരിയ കണ്ടതായത് ക്രൗൺ ഏരിയയിൽ റിസൾട്ട് വന്നിട്ടേ ഇല്ല എന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയും കുറച്ച് രീതി വരാനുണ്ട്. ഇപ്പോൾ ഡോണർ ഏരിയ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഡോണർ ഏരിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഡോണർ ഏരിയ അത്യാവശ്യം കവറായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ട് ഞാൻ 2 വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ അതെൻ്റെ ആദ്യത്തെ വീഡിയോ തൊട്ട് എൻ്റെ തലയുടെ ബാക്കിൽ അത് ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ക്ലിനിക്കിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്കാണോ എന്ന് എനിക്ക് ചില സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ എടുത്ത് നോക്കിയായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് എൻ്റെ ആദ്യത്തെ വീഡിയോ തൊട്ടേ എനിക്ക് അവിടെ ഒരു മാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലിനിക്കിൽ നിന്ന് മിസ്റ്റേക്കോ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ എത്രത്തോളം എൻ്റെ കഷണ്ടി ആദ്യത്തോളം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ പിന്നെ ഇടയ്ക്ക് രണ്ടൊന്ന് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാൻ നോക്കാം. എൻ്റെ ഫോട്ടോസൊന്നും ഇല്ല, എന്നാലും നോക്കട്ടെ എവിടെ നിങ്ങളെ കൊണ്ടുവന്ന് ഒപ്പിച്ചെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതാണ്. പിന്നെ എൻ്റെ ഹെയർ ലൈൻ എങ്ങനെയുണ്ടെന്നൊക്കെ 2 നേരമൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ ലൈൻ. ഈ ഹെയർ ലൈനിൻ്റെ അവിടെയും കുറച്ച് മുടിയൊക്കെ കിളിച്ച് വരാനുണ്ട്. ചെറിയ ചെറിയ മുടികൾ നിപ്പുണ്ട്. പിന്നെ ഈ ടെമ്പിൾ ഏരിയയുടെ ഭാഗത്താണ്, ഈ ഒരു ടെമ്പിൾ ഏരിയയുടെ ഭാഗത്താണ് ഈ നല്ല രീതി കുരുപ്പ് പോലെ വന്നിരുന്നു നിപ്പുണ്ട്. അത് ക്ലിനിക്കിൽ നിന്ന് വരുത്തിയൊരു മിസ്റ്റേക്കാണത്. കാരണം സാധാരണ അങ്ങനെ വരേണ്ടതല്ല. വന്നാൽ തന്നെ അതൊരു 3 മാസത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോകേണ്ടതാണ്. പക്ഷേ അത് കവറായിട്ടില്ല. അതൊരു ചെറിയ മിസ്റ്റേക്ക് ആയിട്ടുണ്ട് എനിക്ക് ഈ സൈഡ് മാത്രം. ഇങ്ങോട്ടൊന്നും വലിയ മിസ്റ്റേക്കൊന്നും ഇല്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ ടെമ്പിൾ ഏരിയ ഈ ഒരു 2 സൈഡ് 2 രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അത് വലിയ വൃത്തികളോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ചെയ്യുമ്പോൾ ദാ ഈ സൈഡ് നോക്കുമ്പം ഇവിടെ ഇച്ചിരി കയറിയ പോലെ ഇരിപ്പുണ്ട്. ഇവിടെ ആണെങ്കിൽ കറക്റ്റ് ഫിനിഷായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളു ഈ വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ പേര് എൻ്റെ അടുക്ക വീഡിയോ ഇടാത്ത എന്താ, അപ്ഡേഷൻ വരാത്ത എന്താ, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് അമ്മയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പം ഇത് ഞാൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിന് മുമ്പ് ക്ലിനിക്കിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഇത് ഫസ്റ്റ് ഡേ ആണ്, ട്രാൻസ്പ്ലാന്റിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പം ബാക്കിൽ നിന്ന് മുടിയെല്ലാം എടുത്തതിന് ശേഷം ഹെയർ ലൈന് കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ നേരെ എടുത്തിട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് റോഹൻ എന്ന് പറഞ്ഞ ക്ലിനിക്കിൽ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന റോഹൻ എടുത്ത വീഡിയോ ആണിത്. അപ്പം എൻ്റെ റിസൾട്ടിനെ കാട്ടിയും ഞാൻ കാത്തിരിക്കുന്ന റിസൾട്ടാണ് റോഹൻ്റെ. കാരണം എനിക്കും റോഹന് ഒരേ കണക്കാണ്. ഹെയർ ലൈന് കാര്യങ്ങൾ എല്ലാം മാർക്ക് ചെയ്തതും ഗ്രാഫ്റ്റ് വെച്ചതും എനിക്കും 4500 ഗ്രാഫ്റ്റാണ്, റോഹന് 4500 ഗ്രാഫ്റ്റാണ്. പക്ഷേ റോഹന് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ കാര്യമെന്ന് വെച്ചാൽ റോഹന് ഫസ്റ്റ് ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് അത് ഫെയിലായിട്ട് ബാംഗ്ലൂർ ഒരു ക്ലിനിക്കിൽ ചെയ്ത് ഫെയിലായിട്ട് റോഹൻ ഇവിടെ വന്ന് ചെയ്യുകയാണ്. അപ്പം എൻ്റെ റിസൾട്ടിനെ കാട്ടി ഞാൻ റോഹൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടി ഞാൻ പത്തിയാണ് ആഗ്രഹിക്കുന്നത്, റോഹന് നല്ല റിസൾട്ട് കിട്ടണേ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ ഞാൻ ചെയ്ത് ക്ലിനിക്കിൽ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം ക്ലിനിക്കിൽ 10 രൂപ പെർ ഗ്രാഫ്റ്റാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് 7 രൂപയുള്ളൂ. എന്താണ് ബ്രോ അങ്ങനെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്ത ഒരു ഓഫർ വന്നപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെ ഇപ്പം ജിതീഷ് എന്ന് പറഞ്ഞ ഫ്രണ്ട് തന്നെ ചെയ്തായിരുന്നു. നമ്മുടെ സേലം വന്നു, സേലത്ത് അവർ തന്നെ ക്ലിനിക്കിൽ പോയി 33000 രൂപയ്ക്ക് ചെയ്തത്. അവർ വേറൊരു ഓഫർ ഇട്ടപ്പോൾ ആ ബ്രോ അത് ആ രീതിയിൽ ചെയ്തായിരുന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾ ഓഫർ നോക്കി ചെയ്യുക. പിന്നെ ഈ ഒരു ക്ലിനിക്ക് മാത്രമല്ല ബ്രോ, തമിഴ്നാട്ടിൽ ഒരുപാട് ക്ലിനിക്കുകളുണ്ട് നല്ല റിസൾട്ട് കുറഞ്ഞ റേറ്റ് നല്ല റിസൾട്ട് തരുന്നത്. അപ്പോൾ
അപ്പം ആ ക്ലിനിക്കുകളും കൂടെ നിങ്ങൾ നോക്കുക. ഇപ്പം ഞാൻ ചെയ്ത ക്ലിനിക്ക് തന്നെ ചെയ്യണം എന്നൊന്നുമില്ല, നിങ്ങൾ വേറെ ക്ലിനിക്കുകളുണ്ട്, ഒരുപാട് ക്ലിനിക്കുണ്ട് നല്ല റിസൾട്ട് തരുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ക്ലിനിക്കുണ്ട് നല്ല റിസൾട്ട് തരുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ചെയ്ത ക്ലിനിക്ക് തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പം ഐ ക്യു എന്ന് പറയുന്ന ക്ലിനിക്കുണ്ട്, ലാഡ് എൽ എച്ച് ഫാർമ, പിന്നെ എച്ച് എസ് എൻ കോയമ്പത്തൂരുണ്ട്, അങ്ങനെ കുറേ ക്ലിനിക്കുകളുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്യുക ഒരുപാട്, പിന്നെ ഹെയർ സ്റ്റുഡിയോ, അങ്ങനെ കുറേ ക്ലിനിക്കുകളുണ്ട്. ഇതിലേതിനൊരു ക്ലിനിക്ക് നിങ്ങൾ സെലക്ട് ചെയ്താൽ നല്ല റിസൾട്ടാണ്, കുറഞ്ഞ റേറ്റിൽ നല്ല റിസൾട്ട് തരുന്നുണ്ട്. പിന്നെ കുറേ പേര് ചോദിക്കുന്നത് ഇങ്ങനെ കേരളത്തിൽ എന്താണ് ഇത്ര റേറ്റ് കാര്യങ്ങളെന്ന്, അതിന് കുറേ കാര്യങ്ങളുണ്ട്. കേരളത്തിൽ ഈ ഫീൽഡിൽ അധികം കോമ്പറ്റീഷൻ ഇല്ല, ഇവർ ഈ ക്ലിനിക്ക് നമ്മൾ ഫൈറ്റ് ഇല്ല, അതൊക്കെയാണ് ഈ ഫീൽഡിൽ ഈ റേറ്റ് ഇതിന് കൂടി നിൽക്കാൻ കാര്യം. അപ്പോൾ ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ടാണ് കേരളത്തിൽ റേറ്റ് കൂടി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ പേഴ്സണലി വിളിച്ച് സംസാരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാം ഭയങ്കര താങ്ക്സ് ഉണ്ട്, കാരണം എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ കുറേ ഡോക്ടേഴ്സ്മാർ തന്നെ നമ്പരൊക്കെ തന്ന്, പിന്നെ അങ്ങനെ കുറേ അവർ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം താങ്ക്സ്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും പേരെടുത്ത് പറയുന്നില്ല, കുറേ ഫ്രണ്ട്സ് എന്നെ വിളിച്ച് സംസാരിച്ച് അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് സുഖം, കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അപ്പം അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, അപ്പം ആണ് ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുറേ പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നത്, ആരെയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ, ഇത്രയുള്ള ഈ വീഡിയോയിൽ.